പല കമ്പനിന്റെ പൈപ്പുകളും വെച്ച് ഞാൻ പ്ലംബിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലൊന്നും കൂടെ നമുക്ക് എല്ലാ കാര്യത്തിലും ഉഷാറായിട്ട് കമ്പനി തോന്നിയിട്ടുള്ളത് ഷാരോൺ എന്ന പൈപ്പാണ്. എൻ്റെ പേര് സമീർ. ഞാൻ പോത്തല് വർക്ക് ചെയ്യണ്. ഇലക്ട്രിക്കൽ വർക്കും പ്ലംബിങ്ങും ആയിട്ട് മുന്നോട്ട് പോണ്. ഞാനൊരു 16 വർഷമായി ഈ ഫീൽഡിൽ. ഞങ്ങൾ ഉപയോഗിക്കല് ഷാരോൺ പൈപ്പാണ്. ഇതിന് വലിയ ലീക്കേജോ അങ്ങനത്തെ ഇഷ്യൂ ഒന്നും വരുന്നില്ല. മറ്റു കമ്പനിന്റെ പൈപ്പ് എടുത്ത് കൺസൾട്ട് വർക്ക് ചെയ്ത് അത് കഴിഞ്ഞ് നമ്മളൊരു ബാക്കിയുള്ള വർക്കിന് ചെല്ലുമ്പോഴേക്കും ആ പൈപ്പിന്റെ കളറും അതേമാതിരി അതിന്റെ ക്വാളിറ്റി ഒക്കെ മാറിയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ ഈ വർക്ക് ചെയ്ത അവിടുന്ന് തൊട്ട് എത്ര കാലമായോ അത്ര കാലം തൊട്ട് നമുക്കൊരു മാറ്റം വരാതെ അതിന്റെ ക്വാളിറ്റിയിലും അതിന്റെ കളറിലും അതിന്റെ ആ ഫിനിഷിങ്ങിലും ഒക്കെ നിലനിന്ന് പോണ ഒരു പൈപ്പ് ഷാരോണാണ്. 100% ഞാൻ ഷാരോണാണ്. ഞാൻ എൻ്റെ ഒരു ബില്ല് കടയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ അവരോട് കടക്കാരനോട് പറയുന്ന ഒരു കാര്യം, ഞാൻ എപ്പോഴും ഷാരോണിന്റെ ബില്ലാണോ നിങ്ങൾ ഷാരോൺ എടുത്താൽ മതി, അല്ലാത്തൊരു പൈപ്പും നിങ്ങൾ അതിൽ വിടണ്ടെന്നാ ഞാൻ എൻ്റെ ഇതിന് പറയല്. ഫിറ്റിങ്സ് ആയാലും എല്ലാ കാര്യങ്ങളും ഒരു ഫിനിഷിങ് നമുക്കൊരു സ്റ്റാൻഡേർഡ് ഒരു പാട്ടിന് മുന്നിൽ കൊണ്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് തോന്നുന്നത് കാര്യം ഈ ഷാരോൺ കമ്പനിനെ മാത്രമാണ്. ഇലക്ട്രീഷ്യൻ പ്ലംബർ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഷാരോൺ പൈപ്പാണ്. 90% പ്ലംബേഴ്സിന്റെയും ചോയ്സ് ഷാരോൺ പൈപ്സ് ആൻഡ് ഫിറ്റിംഗ്സ്, your lifetime associate.